നെടുമ്പാശ്ശേരി അവയവക്കടത്ത് കേസ് മുഖ്യപ്രതി മധുവിനായി ബ്ലൂ കോർണർ നോട്ടീസ് ഇറക്കാൻ നീക്കം. ഇതിനായി പോലീസ് സിബിഐക്ക് അപേക്ഷ നൽകി. ഇറാനിലുള്ള മധുവിനെ നാട്ടിലെത്തിച്ച് അറസ്റ്റ് ചെയ്യാനാണ് നീക്കം. ഉമേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഉമേഷ്, മുഖ്യപ്രതിക്കായി ബ്ലൂ കോർണർ നോട്ടീസ് ഇറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അന്വേഷണ സംഘം. വിവരങ്ങൾ. ആര്യ, ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയാണ് ഇറാനിലുള്ള മധു. ഇയാൾ കഴിഞ്ഞ 10 വർഷമായി അവിടെ തുടരുകയാണ്. അവിടെ ഇരുന്നുകൊണ്ടാണ് ഇയാൾ ഈ അവയവദാതാക്കളെ ഇറാനിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയും മറ്റുള്ളവരുടെ സഹായത്താൽ ഇങ്ങനെ നാട്ടിൽ നിന്ന് ഇറാനിലെത്തിച്ച് അവയവ ശസ്ത്രക്രിയ നടത്തി വലിയ തോതിൽ കച്ചവടം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് പ്രതികളെ പോലീസ് നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ആദ്യം സാബിത് ശാസ്ത്രനെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ഇയാളുടെ മൊഴി പ്രകാരം സജിത് ശ്യാം, പിന്നീട് ഹൈദരാബാദ് സ്വദേശി ബെല്ലംകൊണ്ട രാംപ്രസാദ് അടക്കമുള്ള പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോഴും മധുവിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് തടസ്സം ഇയാൾ വിദേശത്താണ് എന്നുള്ളതുകൊണ്ടാണ്. വിദേശത്തുൾ പ്രതി അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഇന്റർപോളിന്റെ സഹായം വേണം. ഇന്ത്യയിലെ ഇന്റർപോൾ എന്ന് പറയുന്നത് സിബിഐ ആണ്. സിബിഐയുടെ സഹായത്തോടെ ആയിരിക്കും ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കുക. ബ്ലൂ കോർണർ നോട്ടീസ് സിബിഐയുടെ സഹായത്തോടെ പുറത്തിറക്കിയാൽ ഏത് രാജ്യത്താണോ അയാളുള്ളത് അവിടെ നിന്ന് അയാളെ തിരിച്ച് ഡീപ്പോർട്ട് ചെയ്യുക എന്നാണ് പറയുക. അവിടുത്തെ രാജ്യം അവിടെ നിന്ന് ഇയാളെ ഇന്ത്യയിലേക്ക് തിരികെ അയക്കും, മടക്കി അയക്കും. അങ്ങനെ തിരികെ നെടുമ്പാശ്ശേരിയിൽ എത്തുന്ന സമയത്ത് ഇയാളെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. അതിനുള്ള നടപടികളാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് നീക്കിയിരിക്കുന്നത്. കാര്യം ശരി. കെ. എം. ഉമേഷ് ആണ് വിവരങ്ങൾ നൽകിയത്.